ഒരു മീറ്റിങ്ങിലോ ഡിന്നറിലോ ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ എക്കിൾ ഉണ്ടായിട്ടുണ്ടോ? ഹിക്കപ്സ് ഉണ്ടാവുന്ന സാധാരണ ഡയഫ്രം പെട്ടെന്ന് കൺട്രാക്ട് ചെയ്യുകയും നമ്മുടെ വോക്കൽ കോഡ്സ് പെട്ടെന്ന് ഷട്ട് ചെയ്യുകയും ചെയ്യുമ്പോഴാണ്. ഇതിനായി കൂടുതൽ പേരും വെള്ളം കുടിക്കുകയും അതുപോലെ ലൈക്ക് ദിസ് ബ്രെത്ത് ഹോൾഡ് ചെയ്യുകയും ചെയ്യാറുണ്ട്. വെള്ളം കുടിച്ചാലും ചിലപ്പോൾ നിൽക്കാറില്ല. കാരണം എന്താ? ഇത് ഹെൽപ്പ് ചെയ്യുന്നില്ല. എന്നാൽ വെള്ളം കുടിക്കേണ്ടതായ ഒരു രീതിയുണ്ട്. തണുത്ത വെള്ളം കുറച്ചായി കുടിക്കുക, എങ്കിലാണ് ഇക്കിള് തടയാൻ പറ്റൂ. ഒരു പേപ്പർ ബാഗ് എടുക്കുക, അതിലേക്ക് ബ്രെത്ത് ചെയ്യുക. കാരണം കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ ചെല്ലുമ്പോൾ ഡയഫ്രം കുറച്ചും കൂടി കാമാവും. ഇനിയുമുണ്ട്, നാക്കിലൊന്ന് അമർത്തി പിടിക്കുക, ഇല്ലെങ്കിൽ നാക്ക് ഒന്ന് വലിച്ചു പിടിക്കുക. കുറച്ചു നേരം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ എക്കിൾ പമ്പ കിടക്കും. ഇതൊക്കെയാണ് ഹിക്കപ്പിന്റെ സൈക്കിളിനെ ബ്രേക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം. എപ്പോഴും ഹിക്കപ്പുള്ള ഒരു കൂട്ടുകാരനോ കൂട്ടുകാരിക്കോ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇറ്റ് വിൽ ഹെൽപ്പ്. താങ്ക് യു. ടേക്ക് കെയർ.